തന്നെ കിണറിൽ നജസായാൽ, കിണറിൽ പൂച്ച വീണാൽ, കിണറിൽ നായ വീണാൽ എങ്ങനെയാണ് അത് ശുദ്ധിയാക്കേണ്ടത്, എന്താണ് അവിടുത്തെ മസ്അല എന്നറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു പാസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഗുഡ്നെസ് പാത്ത് നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എന്നെ വിളിച്ച് ഒരാൾ സംശയം ചോദിക്കുകയുണ്ടായി, ഉസ്താദ് കിണറ് നായ വീണു ചത്തു, ഇനി എന്ത് ചെയ്യണം, ജലനിധി പോലത്തെ ഒരു കിണറാണ്, എന്ത് ചെയ്യും, ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളമാണ്, ഇപ്പോഴാണ് നായ ചത്ത് കിടക്കുന്നത് കണ്ടത് എന്നൊക്കെ വളരെ വിഷമത്തോടുകൂടി ഒരാൾ പറയുകയുണ്ടായി. ഇനി എന്താണ് ആ വിഷയത്തിൽ ചെയ്യാനുള്ളത് എന്നതായിരുന്നു അവരുടെ ചോദ്യം. കിണർ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിലുള്ള കിണർ പോലത്ത വെള്ളം ശേഖരിച്ചു വെച്ച സ്ഥലം, ഉറവ പൊട്ടുന്നതോ അല്ലെങ്കിൽ അതിലേക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുന്നതോ ആയ സ്ഥലം, വല്ല ജീവികളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നജസായാൽ അവിടെ എന്തു ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ കിണർ വറ്റിക്കുക എന്നൊരു സമ്പ്രദായമാണ് നമ്മുടെയൊക്കെ നാടുകളിൽ കൂടുതലായി കാണാറുള്ളത്. എന്നാൽ രണ്ട് കൊല്ലത്തിൽ കുറഞ്ഞ വെള്ളം, 200 ലിറ്ററിൽ താഴെയുള്ള വെള്ളമാണ് എങ്കിൽ അത് മുക്കി ഒഴിവാക്കുന്നതിൻ്റെ, വറ്റിക്കുന്നതിൻ്റെ മുൻപ് നാം വെയിറ്റ് ചെയ്യണം. അതിലേക്ക് ഉറവ പൊട്ടി 2 കൊല്ലത്തിൽ അധികം വെള്ളമായാൽ ആ വെള്ളം പകർച്ചയില്ലെങ്കിൽ ശുദ്ധിയായി. നജസ് കുറഞ്ഞ വെള്ളത്തിൽ ടച്ച് ചെയ്യലോടെ, കണ്ടുമുട്ടൽ കൊണ്ട് തന്നെ നജസാവും. അപ്പോൾ കുറഞ്ഞ വെള്ളമുള്ള കിണറാണെങ്കിൽ അതിൽ വല്ല ജീവികളും വീണ് ചത്താൽ അവിടെ ആ വെള്ളം നജസാണ്. ഇനി അത് 2 കൊല്ലത്താകുന്നത് വരെ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിലേക്ക് 2 കൊല്ലത്ത് വെള്ളം ആകാൻ വേണ്ടി എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വെള്ളം അതിലേക്ക് അടിക്കുക. എന്നിട്ട് പകർച്ചയില്ലെങ്കിൽ, നിറം മാറ്റമില്ല, മണം മാറ്റമില്ല, രുചി മാറ്റമില്ല, നിറമോ മണമോ രുചിയോ പകർച്ചയില്ല എങ്കിൽ ആ വെള്ളം ശുദ്ധിയുള്ളതാണ്. കുറഞ്ഞ വെള്ളം നജസായാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. രണ്ടാമത് കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ അവിടെ ആ വെള്ളം നജസിനെ കണ്ടുമുട്ടുക എന്നതുകൊണ്ട് ഒരിക്കലും നജസാവുകയില്ല. പൂച്ച വീണു, പൂച്ചയുടെ രോമം അതിലുണ്ട്, പൂച്ച വീണു ചത്തു, നായ വീണു ചത്തു, അല്ലെങ്കിൽ മറ്റു ജീവികൾ വീണു ചത്തു, അല്ലെങ്കിൽ മറ്റു തിന്നപ്പെടാത്ത ജീവികളുടെയൊക്കെ രോമമോ തൂവലോ ഒക്കെ ഉണ്ടായാൽ കുറഞ്ഞ വെള്ളമാണ് നജസാവുക, കൂടുതലുള്ള വെള്ളം നജസാവുകയില്ല. കണ്ടുമുട്ടുക എന്നതുകൊണ്ട് മാത്രം നജസാവുകയില്ല, പകർച്ചയായാലാണ് അവകൾ നജസാകുന്നത്. അപ്പോൾ നിറം മണം രുചി ഇവക്കൊന്നും മാറ്റമില്ല, പക്ഷേ അതിൽ നിറയെ പൂച്ചയുടെ രോമം അല്ലെങ്കിൽ ഏതൊരു ജീവിയാണോ അതിലേക്ക് വീണത് അതിൻ്റെ രോമം നിറയെ ഉണ്ടെങ്കിൽ ആ വെള്ളം കിണറിലായിരിക്കെ തന്നെ ശുദ്ധിയുള്ളതാണ്. ഒരാൾ കിണറിലേക്ക് മുങ്ങി കുളിച്ചാൽ അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. എന്നാൽ അതിൽ നിന്ന് കോരിയെടുക്കുന്ന സമയത്ത് അതിൽ ഉണ്ട് എങ്കിൽ ആ കോരിയെടുക്കുന്ന വെള്ളം കുറഞ്ഞതാകുമ്പോൾ അതിൽ നജസ് നിലനിൽക്കുകയും ചെയ്യുന്നു, രോമം അതിലുണ്ട് എന്നതുകൊണ്ട് അവിടെ ആ ഒരു വെള്ളം ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, മുത്തനജീസാണ്. ഇനി കോരിയെടുക്കുമ്പോൾ അങ്ങനെ രോമങ്ങളൊന്നും കാണുന്നില്ല എങ്കിൽ നമുക്കത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ കിണറിൽ നജസായാൽ, കിണറിൽ പൂച്ച വീണാൽ, കിണറിൽ നായ വീണാൽ എങ്ങനെയാണത് ശുദ്ധിയാക്കേണ്ടത്, എന്താണ് അവിടുത്തെ മസ്അല എന്നറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലാസ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മളെല്ലാവരും അറിയേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമാണ്. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കുക, സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് അറിവുകൾ നേടാനും ജീവിതത്തിൽ പകർത്താനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്ലീസ് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് ഗുഡ്നെസ് പാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.